ഹക്കുള്ളതുകൊണ്ട് ഇനി മൂപ്പര് ഹക്കൊന്ന് കേൾക്കണം നിങ്ങൾക്ക്. ഹക്ക് ഇപ്പൊ ഒരുപാട് കേട്ടുകയും തമ്മിൽ എന്നാൽ ഒന്നും കൂടി കേൾക്ക് ചേരാം. മൂപ്പര് ഹക്ക് പറയുന്നേട്ടോ മൂപ്പര് പറയുന്നത് കീഴന ഓർക്ക് കീഴന ഓർവിനെ മൂപ്പര് പറയും. കാരണം മൂപ്പരിക്ക് എന്ത് വേഷവും കെട്ടാലോ മൂപ്പര് പറഞ്ഞല്ലോ ഓരോ സ്ഥലത്തുള്ള ഭൂരിപക്ഷം അനുസരിച്ചിട്ട് വേഷം കെട്ടണമെന്നാണല്ലോ. അപ്പൊ മൂപ്പര് പറയാം കീഴന ഓറുടെ തന്നെ ഫത്വകളും പുസ്തകങ്ങളും ഉണ്ട്. അതിലുണ്ട് പോലും എന്ത് പെണ്ണുങ്ങള് ജുമാ ജമാഅത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലശേഷവും പോയിട്ടുണ്ട്. കീഴനോരുടെ തന്നെ ഫത്വകളിലും പുസ്തകങ്ങളിലുണ്ട്. മൗലവി നാദാബത്ത് വന്നിട്ടല്ലേ നിങ്ങൾ ശുദ്ധ കളവ് പറയുന്നത്? എന്താ മൂപ്പർക്ക് പറഞ്ഞുകൂടാത്തത്? നാദാബത്ത് പുത്തം പള്ളിയിൽ മൈക്കിട്ട ഉത്പാദന മൗലവിയല്ലേ ചുട്ടവനെ. കീഴനോരുടെ തന്നെ ഫതാവകളിൽ അദ്ദേഹത്തിന്റെ തന്നെ ഫത്വകളിലും പുസ്തകങ്ങളിലും ഒക്കെ നമുക്ക് കാണാം. കീഴനോരുടെ തന്നെ ഫതാവകളിൽ അദ്ദേഹത്തിന്റെ തന്നെ ഫത്വകളിലും പുസ്തകങ്ങളിലും ഒക്കെ നമുക്ക് കാണാം. കീഴനോരുടെ തന്നെ ഫതാവകളിൽ അദ്ദേഹത്തിന്റെ തന്നെ ഫത്വകളിലും പുസ്തകങ്ങളിലും ഒക്കെ നമുക്ക് കാണാം. എന്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വഫാത്തിന്റെ ശേഷം എത്രയോ കാലങ്ങൾക്ക് ശേഷം ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭാര്യ ആതിക ബീവി അടക്കം പള്ളിയിലേക്ക് ജമാഅത്തിന് പോയിട്ടുണ്ട്. മൗലവിയെ ഞാൻ വെല്ലുവിളിക്കുന്നു, കീഴന ഉസ്താദിന്റെ ഒരു ഫത്വ, കീഴന ഉസ്താദിൻ തന്നെ ഒരു പുസ്തകം, അത് നിങ്ങൾ കൊണ്ടുവന്ന് ഏതെങ്കിലും ഒരു സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്റെ മുന്നിൽ ഹാജരാക്കാൻ നിങ്ങൾക്കോ നിങ്ങളുടെ അനുയായികൾക്കോ നേതാക്കൾക്കോ നിങ്ങളുടെ കൂട്ടത്തിൽ ഇബ്ലീസ് മുതൽ ഇന്നോളമുള്ള ഏതെങ്കിലും ഒരു വ്യക്തിക്ക് സാധിക്കുമോ? ഞാൻ വെല്ലുവിളിക്കാം. കീഴന ഉസ്താദിന്റെ തന്നെ നല്ല തന്നെയാണ്. കീഴനുസ്താദിന് അങ്ങനെ ഒരു പുസ്തകമുണ്ടോ? അങ്ങനെ ഒരു ഫത്വയുണ്ടോ? കളു പറയുന്നതിൽ ഒരു അതിരി എന്താണ്? എന്ത് കണ്ടു മൂപ്പര് പറയാ ഹക്കുള്ളത് കൊണ്ടാണ് നമ്മളെ കൂടെ ആള് വരുന്നത്. നല്ല ഹക്ക ഇനി ആരുടെയോ ഹക്ക് മൂപ്പര് കയ്യിലാക്കിയിട്ടുണ്ടോന്നറിയില്ല. നേരെ മറിച്ച് ബഹുമാനപ്പെട്ട ഇമാമുനെ സാഫി റഹ്മത്തുല്ലാഹി അലൈഹി തങ്ങൾ വ്യക്തമായി പറഞ്ഞതാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട്ടിൽ തന്നെ ഭാര്യമാരും പെൺകുട്ടികളും അടക്കം ധാരാളം സ്ത്രീകളുണ്ടായിട്ട് ഫമാഅലിംതു മിന്നുൻ അംറാത്തൻ ഖറജത് ഇലാ ശുഹൂദി ജുമഅത്തിൻ വലാ ഇലാ ജമാഅത്തിൻ ഗൈരിഹാ ഫീ ലൈലിൻ വലാ നഹാറു. ഒരു രാത്രിയോ പകലിലോ ഒരൊറ്റ ജുമഅക്കോ ജമാഅത്തിലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു സ്ത്രീയും പുറപ്പെട്ടു പോയതായി ഞാൻ ഒട്ടാകെ പരിശോധിച്ചിട്ട് കാണുന്നില്ലെന്നും സഹാബികൾ ഒരാളും തന്നെ അതാ സ്ത്രീകൾക്ക് പള്ളിയിൽ പോകാൻ വേണ്ടി അനുമതി കൊടുത്തതായി കാണുന്നില്ലെന്നും വലവുക്കാനരവും ധാരിക പതിലും എന്തെങ്കിലും ഒരു പുണ്യ സ്ത്രീകൾ പള്ളിയിൽ പോകുന്നതിലുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് അതാ സഹാബത്തും ദാബികളുമൊക്കെ പള്ളിയിൽ പോകാൻ നിർദ്ദേശിക്കുകയും അവരനുമതി കൊടുക്കുകയും ചെയ്യുമായിരുന്നു. പക്ഷേ അതുണ്ടായിട്ടില്ല. അതുകൊണ്ടൊരു പുണ്യവും സ്ത്രീകൾ പള്ളിയിൽ പോകുന്നതിലില്ല എന്ന് ഇമാം ഷാഫിഈ മോഹനു പട്ടയായി പറഞ്ഞത് ഇഖ്തിലാഫുൽ ഹദീസ് എന്ന ഗ്രന്ഥത്തിലില്ലേ? അത് ഞാൻ നാദാപുരത്ത് കീറുസ്താദിന്റെ ജീവിതകാലത്ത് തന്നെ ബഹുമാനപ്പെട്ടവർ എനിക്ക് മുജാഹിദിനെ എതിർക്കാൻ വേണ്ടി പ്രചോദനം നൽകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനത് ലഘുലേഖയിൽ പ്രസിദ്ധീകരിച്ചതും നാദാപുരത്തുകാർക്കറിയില്ലേ? അതിന്റെ കോപ്പി ഇന്നും സൂക്ഷിക്കപ്പെട്ടിട്ടില്ലേ? എന്തിനാണ് ഈ പച്ചക്കള്ളം മൗലവി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്നാൽ സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഭാര്യ ആതിക ബീവി റളിയല്ലാഹു അൻഹാ വബുയൂതുഹുന്ന ഖൈറുല്ലഹുന്ന, സ്ത്രീകൾക്ക് വീട്ടിൽ വെച്ച് നിസ്കരിക്കുന്നതാണ് ഖൈറു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ വിവരം മഹദിക്ക് ലഭിക്കാത്തതിനാൽ പള്ളിയിൽ പോകാൻ വേണ്ടി ഒരുങ്ങിയിരുന്നു, പുറപ്പെട്ടിരുന്നു. ആ പുറപ്പെട്ട സമയത്ത് മഹാനായ ഉമർ റളിയല്ലാഹു വഴിക്ക് പോയി നിന്നിട്ട് അടിച്ച് വീട്ടിലേക്ക് തന്നെ തിരിച്ചയക്കുകയല്ലേ ചെയ്തത്? അത് ചരിത്രത്തിന്റെ ഗ്രന്ഥങ്ങളിലില്ലേ? ഇതിലൊക്കെ തീരത് വ്യക്തമായി അൽവിദായത്വ നിഹായി രേഖപ്പെടുത്തിയിട്ടില്ലേ? അതുപോലെ സ്വർഗത്തിലാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിച്ച മറ്റൊരു മഹാനായ ജുബൈർ റളിയല്ലാഹു അൻഹു അതേ ആതിക ബീവി റളിയല്ലാഹു അൻഹ അറിയില്ലാതെ അതാ പള്ളിയിലേക്ക് പുറപ്പെട്ടപ്പോൾ അടിച്ചിട്ട് വീട്ടിലേക്ക് തിരിച്ചയച്ചിട്ടില്ലേ?
അബ്ദുള്ള റളിയല്ലാഹു അറിവില്ലാതെ പള്ളിയിലേക്ക് വന്ന സ്ത്രീകളെ കല്ലിന്റെ കഷ്ടപ്പെടുത്ത് എറിഞ്ഞ് വീട്ടിലേക്ക് തന്നെ പോകാൻ വേണ്ടി പറഞ്ഞത് അതാ അത്തരീമിലില്ലേ. വീട്ടിൽ വന്ന അബൂബർദത്തിൽ അസ്ലബി റബിയ മോഹൻ എന്ന സഹാബി അവിടെയുള്ള ഒന്നുകളെ വീട്ടിൽ കാണാത്തത് കൊണ്ട് പള്ളിയിൽ പോയെന്ന് കേട്ടപ്പോ അള്ളാഹു വീട്ടിൽ അടങ്ങി ഒരുങ്ങിയിരിക്കാനല്ലേ കൽപ്പിച്ചത് എന്ന് പറഞ്ഞ് ശകാരിച്ചത് അതാ ബഹുമാനപ്പെട്ട ഇമാം സൂഫി റളിയ മോഹനോ ദുറുൽ മൻസൂറിൽ രേഖപ്പെടുത്തിയിട്ടില്ലേ. ഇങ്ങനെ സഹാബത്തിന്റെ കാലത്ത് തന്നെ ഖുലഫാഉർ റാശിദീങ്ങളെ കാലത്ത് പരിപൂർണമായി സ്ത്രീകൾ പോകുന്നത് തടയപ്പെട്ടു എന്ന് സഹീഹുൽ ബുഖാരിയുടെ വ്യാഖ്യാനത്തിൽ ബഹജത്തുൽ നുഫൂസിൽ വ്യക്തമായി തന്നെ ഇമാം അബൂബക്കർ ഉദ്ദേശിച്ച് റളിയ മോഹനോ രേഖപ്പെടുത്തിയിട്ടില്ലേ. ഇങ്ങനെ സർവ ഇമാമിങ്ങളും ഈ കാര്യം രേഖപ്പെടുത്തുമ്പോൾ അതിനെതിരായി ബഹുമാനപ്പെട്ട കീഴന ഉസ്താദ് പുസ്തകം എഴുതി എന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ കീഴന ഉസ്താദിനെ നിസ്സാരപ്പെടുത്തലല്ലേ, കീഴന ഉസ്താദ് ഈ കിതാബൊന്നും കണ്ടിട്ടില്ലെന്ന് വരുത്തി തീർക്കലല്ലേ, കീഴന ഉസ്താദിനോടുള്ള വെറുപ്പ് പച്ചക്കള്ളം പറഞ്ഞിട്ട് നാദാപുരത്ത് ഈ ബൗലം പ്രകടിപ്പിക്കേണ്ടതുണ്ടോ?